ഹായ് വ്യൂവേഴ്സ്, ഇന്ത്യൻ വിബ്ജിയോറിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ പുതിയ വീഡിയോ ഇടുമ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് താങ്ക്സ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, അതുപോലെ ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. ഇന്നൊരു ചേഞ്ച് ആയിട്ട് ഡൈനിങ് ടേബിളിന്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. അതിനൊരു റീസൺ കൂടെ ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന റെസിപ്പിയുടെ പേര് സന്നാസ്. ഞാൻ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ഓൾറെഡി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. ഇവിടെയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളതാണ്. മാംഗ്ലൂർ സൈഡിൽ ഭയങ്കര ഫേമസ് ആണ്. എനിക്ക് തോന്നുന്നു ഗോവ മാംഗ്ലൂർ ഏരിയ നിന്ന് വന്നിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്, ഈ സന്നാസ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സന്നാസും നമ്മുടെ ഒരു നാടൻ ചിക്കൻ കറിയുമാണ്. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: പച്ചരി, പിന്നെ നമ്മുടെ ബോയിൽഡ് റൈസ്, ഉഴുന്ന് വളരെ കുറച്ച് മതിയാവും, ഒരു 2 സ്പൂൺ മതി. ഇത് രണ്ടും ഒരു ഗ്ലാസ്, പിന്നെ ഈസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പച്ചരിയും ബോയിൽഡ് റൈസും ഉഴുന്നും സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു 5 മണിക്കൂർ നേരത്തേക്കെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ മൂന്ന് ഐറ്റംസും നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളീ പറഞ്ഞ പച്ചരി, പുഴുങ്ങലരി, ഉഴുന്ന്, ഇത് മൂന്നും അരച്ച മിക്സാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ ചെറു ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ്, അതുപോലെ 1 ടീസ്പൂൺ പഞ്ചസാര, ഇത്രയും ആഡ് ചെയ്ത് വെച്ച്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി, പുളിപ്പിക്കാനായിട്ട് 8 മണിക്കൂറെങ്കിലും വെക്കണം. ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ബാറ്ററാണിത്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം കുറച്ച് മധുരമുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ഈ സന്നാസ് എന്ന് പറയുന്നത്. പിന്നെ ഇഡലിച്ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മളത് തിളപ്പിക്കാൻ വെക്കാൻ. അപ്പം ആവി വന്ന് തുടങ്ങുന്നതിന് ശേഷം നമുക്ക് പതുക്കെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അതായത് നമ്മുടെ ഇഡലിച്ചെമ്പിലാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ എണ്ണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ സ്റ്റീമിൽ വെക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആവാറായിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്തു നോക്കാം. അപ്പോൾ നമ്മുടെ സന്നാസ് റെഡി. നമ്മൾ കൂടുതൽ ഉണ്ടാക്കിയത് നമ്മൾ ഇതുപോലെ ഇഡ്ഡലിയുടെ ഷേപ്പിലാണ് കൂടുതൽ ഉണ്ടാക്കിയത്. പിന്നെ മറ്റൊരു ഷേപ്പിലും നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ വീട്ടിലുള്ള ഏതെങ്കിലും പാത്രത്തിൻ്റെ ഷേപ്പുകളിലും നമുക്കിത് ഉണ്ടാക്കാം. കൂടുതലായിട്ട് കണ്ടുവരുന്ന സന്നാസിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഷേപ്പ്. ഇതെങ്ങനെയുണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട്. ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇല്ലാത്തവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും ഇത്. കാരണം നമ്മളിതിനകത്ത് വളരെ കുറച്ചേ ഉഴുന്ന് ചേർത്തിട്ടുള്ളൂ. ബേസിക്കലി എനിക്കും അങ്ങനെയാണ്. എനിക്ക് ഇഡ്ഡലി, ദോശ ഒരുപാട് ഇഷ്ടമുള്ള ആളല്ല. ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഒരുപാട് വരുന്ന ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണിത്. സന്നാസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചിക്കൻ കറിയാണ് പ്ലാൻ ചെയ്യുന്നത്. സവാള നന്നായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മിക്സിയിലിട്ടൊന്ന് ചതച്ചത്. എണ്ണ ഒഴിച്ച് എണ്ണയ്ക്കകത്തേക്ക് കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ടു. അതിനുശേഷം നമ്മൾ സവാള ഇട്ടു. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കും. നമുക്ക് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അടുത്തതായി നമ്മൾ എടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ വീതം ചിക്കൻ മസാല, മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. സവാള ഈ ഒരു പരുവത്തിലെത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എല്ലാം കൂടെ നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിരിക്കുന്നു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്നുള്ള വെള്ളം വൈകി ഇറങ്ങിക്കോളും. ആവശ്യാനുസരണം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി ഉപ്പ് നമ്മൾ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് പോരാൻ തോന്നുവാണെങ്കിൽ കൂടുതൽ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വയ്ക്കും. ഇടയ്ക്ക് നമ്മളൊന്ന് അതിൻ്റെ മൂടി തുറന്ന് അതിൻ്റെ പരുവം ഒന്ന് ചെക്ക് ചെയ്യണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഉപ്പ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വേവെല്ലാം നോക്കിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പാകത്തിലായെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് സന്നാസും ചിക്കൻ കൂട്ടി കഴിക്കാം. ഇടും. ചിക്കൻ കറിയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ പരീക്ഷിച്ച് നോക്കാം. ചിക്കൻ കറിയുടെ കൂടെയോ വേറെ മീറ്റ് ഐറ്റംസിൻ്റെ കൂടെയോ, വെജിറ്റേറിയൻസ് ആണെങ്കിൽ കടലക്കറിയോ, അങ്ങനെ എന്തെങ്കിലും കറികളുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇത് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.